തമ്മിൽ കൊമ്പ് കോർത്ത് റിമ കല്ലിഗലും പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയും മലയാള സിനിമയിൽ 60 കഴിഞ്ഞവർക്ക് 20-കാരികൾ നായികയെ എത്തുന്നതിനെക്കുറിച്ച് മുൻപ് ധാരാളം ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്നാൽ സിനിമയ്ക്കകത്തുള്ള നായകന്മാർ തന്നെ അത് തുറന്നു പറയാൻ മടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതേക്കുറിച്ച് തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റിമ കല്ലിങ്കൽ. മലയാള സിനിമയിൽ പുതുതായി രൂപപ്പെട്ട വുമൺ ഇൻ മലയാള സിനിമ കളക്ടീവ് എന്ന സംഘടനയെക്കുറിച്ച് ഹഫിംഗ്ടൺ പോസ്റ്റിൽ പൃഥ്വിരാജിന്റെ ഭാര്യയും മാധ്യമപ്രവർത്തകയുമായ സുപ്രിയ മേനോൻ എഴുതിയ ലേഖനത്തിലാണ് റിമ കല്ലിങ്കലിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. വുമൺ ഇൻ മലയാള സിനിമ കളക്ടീവ് എന്ന സംഘടന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ മാത്രമുള്ള സംഘടന അല്ല എന്നും സിനിമയിൽ സ്ത്രീ സമത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ളതാണെന്നും അംഗങ്ങൾ പറയുന്നത് സുപ്രിയ എഴുതി. മലയാള സിനിമയിൽ നായകന്മാരും നായികമാരും തമ്മിൽ വലിയ അന്തരമാണുള്ളത്. സിനിമയിൽ 60 വയസ്സുള്ള നായകന് 20 വയസ്സുള്ളവരെ നായികയെ കാസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ 60 വയസ്സുള്ള നായകന്റെ അമ്മയുടെ റോൾ ചെയ്യുന്നത് 50 വയസ്സുള്ള നടിയാണെന്ന സിനിമാ താരം റിമ കല്ലിങ്കലിന്റെ പ്രതികരണവും സുപ്രിയയുടെ ലേഖനത്തിലുണ്ട്. ടേക്ക് ഓഫ് എന്ന ചിത്രത്തിൽ മൊഴിനീള കഥാപാത്രമായി എത്തിയിട്ടും നായക നടന്മാരെക്കാൾ വളരെ കുറഞ്ഞ പ്രതിഫലമാണ് തനിക്ക് കിട്ടിയതെന്ന് നടി പാർവതി വെളിപ്പെടുത്തിയതായും സുപ്രിയ എഴുതി. ഒറ്റ രാത്രി കൊണ്ട് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇതൊരു പോസിറ്റീവായ തുടക്കമായിരിക്കുമെന്നും മഞ്ജു വാര്യർ പറയുന്നു. സ്ത്രീകൾക്ക് അറിയിക്കുന്ന സുരക്ഷയും ബഹുമാനവും നൽകണം എന്നാണ് വുമൺ ഇൻ മലയാളം സിനിമ കളക്ടീവിന്റെ ആവശ്യം. വുമൺ ഇൻ മലയാളം സിനിമ കളക്ടീവിന്റെ ലക്ഷ്യലിംഗ സമത്വം എന്ന തലക്കെട്ടോടുകൂടിയാണ് സുപ്രിയ മേനോൻ ഹഫിംഗ്ടൺ പോസ്റ്റിൽ ലേഖനം എഴുതിയിരിക്കുന്നത്. രേവതി, അഞ്ജലി മേനോൻ, ബീനാപോൾ തുടങ്ങി WDC അംഗങ്ങളുടെ അഭിപ്രായങ്ങളോടുകൂടിയാണ് ലേഖനം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതേസമയം ഈ സ്ത്രീ സംഘടനയ്ക്കെതിരെ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അമ്മ, ഫെഫ്ക എന്നീ സംഘടനകളെ ഭിന്നിപ്പിക്കുകയാണ് എന്ന ആരോപണവും ഉയരുന്നു. ഇക്കാരണത്താൽ സ്ത്രീ സംഘടനയിൽ അംഗങ്ങളായ പല നായകന്മാരെയും കാരണമില്ലാതെ വിലക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിലാണ് വെട്ടിത്തുറന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞ് റിമയും പാർവതിയുമൊക്കെ രംഗത്തെത്തിയിരിക്കുന്നത്. സംഘടന രൂപപ്പെട്ടപ്പോൾ തന്നെ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ തുടങ്ങിയവരെ പോലുള്ള താരങ്ങൾ പിന്തുണ അറിയിച്ചിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗോസിപ്പ് ബസാർ.